കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ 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 എന്തമ്മേ നീ എനിക്കമ്മിഞ്ഞി താരാഞ്ഞതെന്നെ നീ ഇന്നു മറന്നായോ ചൊൽ അമ്മിഞ്ഞി താരാതെ തൈർക്കടഞ്ഞിടുകിൽ ചെമ്മേ പിണങ്ങുമീ നമ്മിലിപ്പോൾ ഇങ്ങനെ ചൊല്ലി കരേറിനാൻ അന്നേരം മംഗളം പൂണ്ടവൾ തന്മടിയിൽ ചേവടി തന്നിലെ ചേരെല്ലാം അമ്മ തൻ ചേണുറ്റ ചേലയിൽ തേച്ചു ചെമ്മേ തന്മകൻ വന്നതു കണ്ടൊരു നേരത്തു സമ്മോദം പൊങ്ങുന്നുറമ്മയപ്പോൾ ചാലച്ചുരന്നുള്ള നന്മുല നൽകിനാൽ ചാപലം പൂണ്ടു പുണർന്നു മേന്മേൽ പല്ലവം വെല്ലുന്ന കാന്തി തഴച്ചുള്ള മല്ലക്കരം കൊണ്ടു മെല്ലെ മെല്ലെ അമ്മ തന്മാറിലലച്ചു കൊണ്ടങ്ങവൻ നന്മുലയുണ്ടു ചിരിക്കും നേരം പാകത്തിനായിട്ടു തീക്കൽ വച്ചോരു പാൽ തൂക കണ്ടിടുന്നുറമ്മയപ്പോൾ നന്മുലയുണ്ണുന്ന നന്ദനൻ തന്നെയും ചെമ്മേയിരിഞ്ഞു വിടുർത്തു നേരെ വേഗത്തിൽ പോയപ്പോഴോ മന പൈതൽക്കു വേറൊന്നായി വന്നിതു ഭാവമെല്ലാം കോപത്തെ കോലുമക്കോമള പൂമേനി വേപത്തെ പൂണ്ടു തുടങ്ങിയതപ്പോൾ എന്നെ വെടിഞ്ഞുള്ളോരമ്മയെ ചെഞ്ചമ്മേ എന്തുകൊണ്ടിന്നിനി തോൽപ്പിപ്പൂഞ്ഞാൻ ഇങ്ങനെ നണ്ണുമ്പോൾ ചെമ്മുള്ളോരമ്മിക്കല്ലങ്ങൊരു കോണത്തു കാണായി വന്നു കണ്ടൊരു നേരത്തു മണ്ടിച്ചെന്നങ്ങതു കൊണ്ടുപോ നേടിനാൻ കൊണ്ടൽ വർണ്ണൻ വങ്കലം തന്നിലെ ചാട്ടി നിന്നിടിനാൻ വങ്കനം പൂണുമക്കല്ലു തന്നെ പുത്തനായിക്കൊണ്ടുള്ളോരക്കലമന്നേരം
പത്തു നൂറുണ്ടായിതൊന്നു കൊണ്ടേ ഭാജനം പോകയാൽ ഭൂതലം ചെഞ്ചെമ്മേ ഭാജനമായിട്ടു വന്ന നേരം മീതേ പരന്നൊരു വെണ്ണയും വാരിയം മാധവൻ പോയൊരു കോണിൽ പുക്കാൻ പാരം തികന്നുള്ള പാലും തളർത്തമ്മ പാരാതെ വന്നിങ്ങു നോക്കും നേരം ബാലകൻ ചെയ്തൊരു വേലയെ കണ്ടിട്ടു ചാലിച്ചിരിച്ചു നുറുങ്ങു നിന്നാൾ എങ്ങിവൻ പോയി പോലെന്നതു കാണീണം എന്നങ്ങു നണ്ണി നടന്നാൾ പിന്നെ എങ്ങുമേ നോക്കി നടന്നു ചെന്നിടുമ്പോൾ അങ്ങൊരു കോണത്തു കാണായി വന്നു വണ്ണം തിരണ്ടൊരു പാഴുരലേറിട്ടു വെണ്ണയും വായിലിട്ടാദരവിൽ പൂച്ചകൾക്കായിട്ടു നൽകി നിന്നിടിനാൻ ഓർച്ചയിൽ നോക്കിക്കൊണ്ടങ്ങുമിങ്ങും ചൂരക്കോൽ പൂണ്ടുള്ളോരമ്മയെ കാണായി ചാരത്തു വന്നതു കോപിച്ചപ്പോൾ കണ്ടോരു നേരത്തു മണ്ടിത്തുടങ്ങിനാൻ മണ്ടിനാളമ്മയും തൻ പിന്നാലെ വായ്പെഴുന്നിടുന്ന ശാസ്ത്രങ്ങൾ ചൂഴറ്റു രാപ്പകൽ തേടുന്ന വേദങ്ങൾക്കും തൊട്ടു നിന്നിടുവാൻ കിട്ടാതെയുള്ളോനെ പെട്ടെന്നു ചെന്നു പിടിച്ചാളമ്മ ചീറ്റം തിരണ്ടുള്ളോരുള്ളവും പൂണ്ടു നിന്നേറ്റം കയർത്തു പറഞ്ഞു പിന്നെ കോഴയും പൂണ്ടിട്ടു കേഴുമ പൈതലെ കോൽ കൊണ്ടു തല്ലുവാനോങ്ങു നേരം ഉച്ചത്തിലാമാറു കേണു തുടങ്ങിനാൻ അച്ഛാ എന്നിങ്ങനെ ചൊല്ലിച്ചൊല്ലി കണ്ണൻ്റെ കണ്ണു നീർവീണതു കാൺകയാൽ തന്നിലേ നണ്ണിനാൾ അമ്മയപ്പോൾ തല്ലുവാൻ പോരാത പൈതലെ തല്ലിനാൽ വല്ലായ്മയായിട്ടേ വന്നു കൂടൂ പേടിപ്പിച്ചിടേണമെന്നതേ ചെയ്യാവൂ പെട്ടെന്നതിന്നു പിടിച്ചു കെട്ടു എന്നങ്ങു തന്നിലെ നന്നിനോരമ്മയന്നിന്നൊരു നല്ലുരലോടു ചേർത്തു അല്പമായുള്ളൊരു പാശവും കൊണ്ടുപോന്ന പൈതൽ തന്നുടൽ കെട്ടുന്നേരം അപ്പാശം കിഞ്ചന നീളമില്ലായകയാൽ അപ്പോഴേ മറ്റൊന്നിയച്ചാളമ്മ എന്നതു തന്നെയും അങ്ങനെ കാണായി പിന്നെയും മറ്റൊന്നിയച്ചാളപ്പോൾ പിന്നെയും പോരാഞ്ഞു പിന്നെയും മറ്റൊന്നു പിന്നെയും മറ്റൊന്നതിൻ പിന്നാലെ
തന്നുടെ വീട്ടിലെ പാശങ്ങളിങ്ങനെ ഒന്നൊന്നേ കൊണ്ടന്നു കെട്ടിക്കെട്ടി. പിന്നെയും പോരാഞ്ഞിട്ടാച്ചിമാർ വീട്ടിലും നിന്നുള്ള പാശങ്ങൾ കൊണ്ടുപോന്നാൾ. ചാരത്തെ വീട്ടിലെ പാശങ്ങളെല്ലാമേ ദൂരത്തെ വീട്ടിലെ പാശങ്ങളും. ഒന്നഞ്ഞൂറായിരം പാശങ്ങൾ കൊണ്ടെന്നു കുന്നിച്ചു നിന്നങ്ങു കെട്ടി നിന്നാൾ. കണ്ടു നിന്നിടുന്ന വണ്ടേലും ചായലാർ മിണ്ടുവാൻ വല്ലീലയാരുമപ്പോൾ ഊക്കു പൊഴിഞ്ഞൊരു വിസ്മയം പൂണ്ടിട്ടു മൂക്കിന്മേൽ കൈവച്ചു നോക്കി നിന്നാർ. ദൂരത്തു നിന്നുള്ള വല്ലവിമാരെയും ചാരത്തു ചാലെ വിളിച്ചു കൊണ്ടു കമ്പ്രമായുള്ളൊരു പൈതലായ്മേവും അബ്രഹ്മത്തിൻ വൈഭവം കാട്ടി നിന്നാൾ. ആച്ചിമാരെ നിങ്ങളാശ്ചര്യം കാൺമിൻ, ഈശ്വരനായോരോ എൻ മകൻ താൻ. പാശങ്ങൾക്കെല്ലാം ഇമ്മേനിയോടെ ശുമ്പോൾ നാശമേ കാണുന്നതെന്തിങ്ങനെ എന്നങ്ങു ചൊല്ലി നടുങ്ങി നിന്നീടും അന്നന്തവിലാസിനിക്കേറ്റമപ്പോൾ. കൈയും തളർന്നിതു കാലും തളർന്നിതു മെയ്യിലുമെങ്ങും വിയർത്തുകൂടി പാർത്തലം തന്നിൽ പതിച്ചു നിന്നീടിനാൾ. ആർത്തി ചീർത്തേറ്റവും വീർത്തു പിന്നെ മാതാവിനുണ്ടായ ദീനത്തെ കണ്ടിട്ട് മാധവൻ ചാലെ കനിഞ്ഞു മേന്മേൽ. കെട്ടുവാനായി വഴങ്ങി നിന്നീടിനാൻ ഒട്ടുപോതിങ്ങനെ ചെന്നവാറേ. മാധവൻ തന്നുടെ കാരുണ്യപൂരത്തിൻ ഭാജനമായുള്ളോ ബ്രഹ്മയപ്പോൾ. മുമ്പിനാൽ കൊണ്ടെന്ന പാശത്തെ കൊണ്ടേയത്തം പൈതൽ തന്നെയും കെട്ടി നിന്നാൾ. ഉണ്ണിക്കീടാവുമപ്പാഴുരൽ പൂണ്ടുകൊണ്ടുള്ളം കലങ്ങി കരഞ്ഞു നിന്നാൻ. കൺമുന്നിൽ പിള്ളർ കളിക്കുന്നതും കണ്ടു കണ്ണുനീർമയിൽ ഒഴുക്കി മേന്മേൽ. മാതാവു താനും മറ്റുള്ളവരെല്ലാരും മാഴ്കാതെ പോയി മറഞ്ഞ നേരം. കാട്ടുമരങ്ങളെ നോക്കി നിന്നേടിനാൻ വാട്ടമകന്നെഴും ബാലകൻ താൻ. ദൂരവേ കാണായി നീർമരുതായുള്ള ദാരുക്കൾ രണ്ടും ഇരട്ടയായി. സൂക്ഷിച്ചു നോക്കി നിന്നുള്ളിലേ നണ്ണിനാൻ സാക്ഷിയായി മേവും മോക്ഷദൻ താൻ. കേവലം പോരുന്ന
പാഴ്മരമല്ലിതു ദേവർഷി തന്നുടെ ആജ്ഞയത്രേ. വിത്തേശൻ തന്നുടെ പുത്രന്മാരായി രണ്ടുത്തമരായുള്ള ഗുഹ്യകന്മാർ മദ്യവും സേവിച്ചു മാനിനിമാരുമായി ഉദ്യാനം തന്നിൽ കളിച്ചു. പിന്നെ താമരപ്പൊയ്കയിൽ ചെന്നങ്ങിറങ്ങിട്ടു കാമവിനോദങ്ങൾ കോലുന്നേരം. നാരദൻ വന്നതു തെറ്റെന്നു കാണായി നാരിമാരെല്ലാരും നാണിച്ചപ്പോൾ തീരത്തു ചേർത്തുള്ള ചേലകളെല്ലാമേ പാറാതെ ചെന്നങ്ങെടുത്തുടുത്താർ. ഗുഹ്യകന്മാരവരൗവണ്ണമേ നിന്നാർ. ധിക്കരിച്ചമ്മുനി മുന്നിൽ തന്നെ എന്നതു കണ്ടൊരു നാരദൻ നണ്ണിനാൻ. ഇന്നിവർ തന്നെയടക്കേണം ഞാൻ നാളെയുമിങ്ങനെ ആചരിച്ചിടുമ്പോൾ നാശമേവ നീടു നാളിൽ നാളിൽ. ശാപത്തെ കൊണ്ടു മതത്തെ അടക്കും ഞാൻ. ആപത്തു മേലിൽ വരാതവണ്ണം എന്നങ്ങു നണ്ണിന നാരദൻ ചൊന്നാനന്നിന്നവർ നന്മുഖം നോക്കി നേരെ. കൃഷ്ണഹരേ ജയ കൃഷ്ണഹരേ ജയ കൃഷ്ണഹരേ ജയ കൃഷ്ണഹരേ കൃഷ്ണഹരേ ജയ കൃഷ്ണഹരേ ജയ കൃഷ്ണഹരേ ജയ കൃഷ്ണഹരേ കൃഷ്ണഹരേ ജയ കൃഷ്ണഹരേ ജയ കൃഷ്ണഹരേ ജയ കൃഷ്ണഹരേ കൃഷ്ണഹരേ ജയ കൃഷ്ണഹരേ കൃഷ്ണഹരേ ജയ കൃഷ്ണഹരേ കൃഷ്ണഹരേ ജയ കൃഷ്ണഹരേ.